ഞാൻ കോലഞ്ചേരി ഭാഗത്തേക്ക് കൂടുതലും പോകുന്നത് ഈ വഴിക്കാണ്. ശരിക്കും നമുക്ക് മീൻപാറ ചെന്ന് ചൂണ്ടി കഴിഞ്ഞ് 10-ാം മൈലിൽ നിന്ന് നമുക്ക് ലെഫ്റ്റ് പോയാൽ മതി, അതാണ് എളുപ്പം. പക്ഷേ മീൻപാറ ചൂണ്ടി റോഡ് വളരെ മോശമാണല്ലോ. അതുകൊണ്ട് നമുക്ക് കോലഞ്ചേരിയിലെത്തിയിട്ട് അവിടെ നമുക്ക് പെരുമ്പാവൂർ റൂട്ടിൽ പോകാം. അപ്പോൾ പിന്നെ തിരക്കില്ല റോഡിൽ, അതാണ് ഒരാശ്വാസം. നല്ല കംഫർട്ടബിളായിട്ട് നമുക്ക് ഈ റോഡ് വഴി സുഖമായിട്ട് പോവാം. നല്ല റോഡുമാണ്. ശരിക്കും നമ്മുടെ ഈ വണ്ടി എടുത്ത പിന്നെ ആദ്യമായിട്ടാണ് വീഡിയോ ഷൂട്ട് ചെയ്യുന്നത് ഈ വണ്ടിയിൽ കൂടെ. പലപ്പോഴും ചെയ്യാൻ സമയം കിട്ടാറില്ല. പിന്നെ മഴയെ കാരണം ഞാൻ മടി പിടിച്ചിരിക്കാറാണ് പതിവ്. ഇതിപ്പം ഫസ്റ്റ് സർവീസ് കൊടുക്കാറായി. 30th ജൂലൈ 30th ഫസ്റ്റ് സർവീസിൻ്റെ ഡേറ്റ്. പക്ഷെ ആ സമയം നമ്മളിവിടെ ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് അതിന് മുന്നേ ഒരു 27th-നോ 26th-നോ ലൈക്ക് കമ്മിങ് ട്യൂസ്ഡേ വല്ലതും സർവീസിന് കൊടുത്തേക്കാം ഫസ്റ്റ് സർവീസ്. ഫസ്റ്റ് സർവീസിന് മുമ്പുള്ളൊരു പെർഫോമൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഹാപ്പിയാണ്. പിന്നെ എനിക്ക് കൺഫ്യൂഷനുള്ള ഈ മോഡുകളാണ്, റെയിൻ മോഡ്, അർബൻ മോഡ്, അത് രണ്ടും ഓക്കെ. പക്ഷേ സ്പോർട്സ് മോഡ്, കാരണം സ്പോർട്സ് മോഡിൽ വരുമ്പോൾ എത്ര ആക്സിലേറ്റ് ചെയ്തിട്ടും ആ ഒരു റെഡ് ലൈറ്റ് ഉണ്ടല്ലോ, റെഡ് ഇൻഡിക്കേറ്റർ, ഒരു സിഗ്നൽ തെളിയുമല്ലോ, അത് എന്തിനാണ് ഇപ്പോൾ തെളിഞ്ഞു കിടക്കണമെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ഞാൻ ഓടിക്കുന്നതിന് പ്രശ്നമാണോ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. എന്തായാലും സർവീസിന് പോകുമ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചു നോക്കാം. ശരിക്കും അന്ന് നമ്മൾ വണ്ടി ഡെലിവറി എടുത്തപ്പോൾ തന്നെ അന്ന് പലതും ചോദിക്കാൻ വിട്ടുപോയി, കാരണം നല്ല മഴയത്തായിരുന്നു എടുത്തത്. അങ്ങനെ 7-ാം തീയതി വണ്ടി എടുത്തിട്ട് ഒരു റൈഡ്, നല്ലൊരു റൈഡ് പോണത് ഇന്നെത്രാം തീയതിയാണ്, 24 അല്ലേ? അത് 17 ദിവസം എടുത്തു ഒരു റൈഡിന് ഇറങ്ങാൻ. ഇത്രയും ദിവസമായിട്ട് ആ കൂടി ഓടിയത് 156 കിലോമീറ്ററാണ്. പട്ടിമറ്റത്ത് നിന്ന് ഇങ്ങോട്ടുള്ള റോഡ് ആവറേജ് ആട്ടോ. നമ്മളിപ്പോൾ ചേരക്കുളം എത്തി. തൊട്ടടുത്താണ് ഞാൻ MSc പഠിച്ച കോളേജ്, ജയ് ഭാരത് കോളേജ് ഓഫ് ആർട്സ് ആൻഡ് സയൻസ് കോളേജ്. ഞാൻ പഠിക്കുമ്പോൾ ആർട്സ് ആൻഡ് സയൻസ്, എൻജിനീയറിങ്, പിന്നെ മാരേജ് ആൻഡ് സ്റ്റഡീസ്, ഇതെല്ലാം കൂടിയാണ്. ഇവിടെ ഒരു മുസ്ലിം പള്ളിയുണ്ട് ലെഫ്റ്റ് സൈഡിൽ കാണുന്നത്. അതുകൊണ്ടാ ജയ് ഭാരത് ഓട്ടോമൊബൈൽ വർക്ക്ഷോപ്പ്. പോളിടെക്നിക്കും ഉണ്ട്. അത് വിട്ടുപോയി. എന്തൊക്കെ ഇല്ലാത്തത്? മെഡിക്കൽ കോളേജ് ഇല്ലാന്നുള്ളൂ. ഇവിടെ പോലീസൊക്കെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ. എന്താ പരിപാടി? എന്താ പോലീസ് ബസ്സൊക്കെ വന്ന് കിടക്കണേ? കോളേജിനെ അറസ്റ്റ് ചെയ്യാനാണോ? അങ്ങനെ പെരുമ്പാവൂരാകാറായി. 3 കൊല്ലം ഞാനിവിടെയൊക്കെ കറങ്ങിയതാണ് ഡിഗ്രി സമയത്ത്. 2002 to 2005 കാലഘട്ടം. റോഡ് പിന്നെ ഓടിച്ചോടിച്ച് റൈറ്റിലേക്ക് വരുവാണല്ലോ ഓട്ടോക്കാരൻ. ഇതുങ്ങളെ കൊണ്ട് പൊറുതി വിട്ടിരിക്കാടെ ഈ ഓട്ടോക്കാർ. ഈ ഞായറാഴ്ച കച്ചവടം തന്നെ ബംഗാളികളെ കണ്ടുകൊണ്ടാണ് കേട്ടോ. റോഡ് സൈഡ് കച്ചവടമൊക്കെ ബംഗാളികൾ ഉദ്ദേശിച്ച് നടത്തണം. ആക്സസറീസ്, തുണികൾ. പെരുമ്പാവൂർ ടൗണെത്തി. ബൈക്ക് പോകേണ്ട വഴിയുള്ളൂ, അതിൽ കൂടെ ഓട്ടോറിക്ഷക്കാരൻ കുത്തിക്കയറ്റി കൊണ്ടുപോകണം. അങ്ങനെ ഓടി കാലടി എത്തി. കാലടി ശ്രീശങ്കര പാലത്തിലൂടെയാണ് നമ്മളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നാവിഗേറ്റർ പറയുന്നത് സ്ട്രെയിറ്റ്, കണ്ടിന്യൂ സ്ട്രെയിറ്റ് എന്നാണ്. നമുക്ക് ഇതുവഴി റൈറ്റിൽ പോവാം. വേണ്ട, സ്ട്രെയിറ്റ് തന്നെ പോവാം. ഇത് ഏത് വഴിയാണ് ഈ നാവിഗേറ്റർ പറയണമെന്ന് മനസ്സിലാവുന്നല്ലോ. വേറെ വല്ല ഷോർട്ട് കട്ട് ഉണ്ടാവോ? ഇതാ വഴിയല്ല, ഈ വഴിയല്ല നമുക്ക് പോകേണ്ടത്. നമ്മൾ തിരിക്കണം. വഴി കറക്റ്റാണെന്ന് തോന്നുന്നു. കറക്റ്റാണെന്ന് തന്നെ തോന്നുന്നു കേട്ടോ. ഇതിൽ പറയുന്നത് ശ്രീശങ്കര കോളേജിൻ്റെ അവിടെ നിന്ന് റൈറ്റ് ഏരിയാനാണ്. അപ്പോൾ നമ്മൾ കാലടി ആ ജംഗ്ഷനിൽ നിന്ന് പോകുമ്പോൾ കയറുന്ന വഴിയും ഇതും സെയിമാണെന്ന് തോന്നുന്നു. അതിലേക്ക് ജോയിൻ ചെയ്യാമായിരിക്കും. നമ്മളിപ്പോൾ ഏത് വഴിയാണ് പോകണമെന്ന് ഒരു നിശ്ചയമില്ല കേട്ടോ. ഏതോ ഊടുവഴി കൂടെയൊക്കെയാണ്. ആദിശങ്കര ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് എഞ്ചിനീയറിംഗ് ആൻഡ് ടെക്നോളജി. എഞ്ചിനീയറിംഗ് കോളേജിലേക്കുള്ള വഴിയായിരുന്നോ? TVS കണക്ട് എന്നെ പറ്റിക്കുകയാണോ? ഇതിനിപ്പോൾ വിശ്വസിക്കാൻ പറ്റില്ല. സംഭവം ഏതോ ഗുദാം പിടിച്ച വഴി കൂടെ ആണെങ്കിലും കാണാനൊക്കെ ഭംഗിയുള്ള വഴി കേട്ടോ.
എവിടെ ചെന്ന് എത്തുമെന്ന് അറിയില്ല. ടേൺ റൈറ്റിൽ നിന്ന് ടേൺ ലെഫ്റ്റ് നിന്ന് കാണുന്നുണ്ട്. ഞാൻ ലെഫ്റ്റ് തിരിഞ്ഞിട്ടും പിന്നെയും ടേൺ ലെഫ്റ്റ് നിന്ന് കാണിക്കണേ. നമ്മൾ പോണ വേഗതയിൽ ഇതിൻ്റെ ജി പി എസ് അല്ല, നാവിഗേഷൻ പോകുന്നില്ല. ആഹാ, നല്ല ഗംഭീരം വീട്. വീടിൻ്റെ ഫ്രണ്ടിൽ ചാപ്പലോ പള്ളിയോ? ഈശ്വര, ഏതോ തല്ലിപ്പൊളിഞ്ഞ റോഡ്. പണി പാളിയിലോ പണി പാളിയിലോ പണി പാളിയിലോ പണി പാളി. ഈ റോഡ് എവിടം വരെയാണോ ഇങ്ങനെ ഇരിക്കണേ? ഞാൻ ഉദ്ദേശിച്ചത് കാലടിയിൽ നിന്ന് റൈറ്റ് തിരിഞ്ഞ് പിന്നെ മേഞ്ഞപ്ര വഴി ലെഫ്റ്റ് തിരിഞ്ഞ് അങ്ങനെ കയറാമെന്നാണ്. പക്ഷെ എനിക്ക് ഈ സിസ്റ്റം, നാവിഗേഷൻ സിസ്റ്റം കാണിച്ചു തന്നത് വേറെ ഏതോ വഴി. അല്ല, സൂപ്പർ വഴിയാട്ടത്. വീണ്ടും അന്തവും കൊണ്ടുമില്ലാതെ നമ്മൾ ഏതൊക്കെയോ വഴി കൂടെ പോകുന്നു. ഇനിയുള്ള ആനയും കറങ്ങുന്ന സ്ഥലം പോകുന്നു. കണ്ടാ കൊടുങ്കാട് ദൂരെ. കാട്ടുപട്ടി. ഓ മൈ ഗോഡ്. നമ്മൾ ഏഴാറ്റുമുഖം അടുക്കാറായി. ഞങ്ങളുടെ 3-4 കിലോമീറ്റർ ഉള്ളൂ. അതിരപ്പള്ളിക്ക് ഇനിയുണ്ട് 10-17 കിലോമീറ്ററോളം. നമ്മൾ കുറച്ച് മോശം റോട്ടിൽ കൂടെ വന്നതുകൊണ്ടാണ് ഇത്രയും ടൈം എടുത്തത്. ശരിക്കും ഈ ടൈം കൊണ്ട് ഏഴാറ്റുമുഖം കഴിയേണ്ടതാണ് നമ്മൾ ആ മഞ്ഞപ്ര വഴി വന്നിരുന്നെങ്കിൽ. അപ്പുറത്തോടെ അരുവി ഒഴുകുന്നുണ്ട് കേട്ടോ. അരുവി ആണോ പുഴയാണ്? അല്ല, കാട്ടാറ്. ഇവിടെ എന്തോ എന്നാ പ്രകൃതി ഗ്രാമം ഏഴാറ്റുമുഖം, അതിൻ്റെ ഭാഗമായിട്ടുള്ളതാണോ ഇതൊക്കെ? ഈന്തപ്പനയോ? എണ്ണപ്പനയോ ഈന്തപ്പനയോ? പ്രകൃതിയായിട്ട് ഒട്ടും അടുപ്പമില്ലാത്തതുകൊണ്ടേ എനിക്ക് മരങ്ങളുടെയോ ചെടികളുടെയോ പേരൊന്നും അറിയില്ല. ആനപ്പിണ്ടത്തിൻ്റെ മണമേനുണ്ടല്ലോ. ദൃശ്യമായി കാട്ടാറ് ദൃശ്യമായി. അടിപൊളി. എന്താ ഓയിൽ പമ്പ്, എണ്ണപ്പനയാണ്. പുഴയിൽ ഇറങ്ങരുത്, അപകടമാണെന്നൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ആരും ഇറങ്ങൂല. എനിക്ക് കടലായാലും പുഴയായാലും കാട്ടാറായാലും ജസ്റ്റ് ഇങ്ങനെ നോക്കി നിൽക്കാനേ ഇഷ്ടമുള്ളൂ. റിസ്ക് എടുക്കാൻ ഒട്ടും താല്പര്യമില്ല. മീൻപിടുത്തക്കാരൊക്കെ കുറേ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ വെള്ളം നിറഞ്ഞിരുന്നെങ്കിൽ എക്സ്പൾസ് മേടിച്ചാണ്. അതേ പോകുന്നു എക്സ്പൾസ്. 100 ഐസ് കേട്ടോ.
സിൽവർ സ്റ്റോൺ ഇപ്പോഴും ഉണ്ടല്ലേ. സ്നോ സ്റ്റോൺ. തിരിച്ച് വന്നിട്ട് എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിക്കാം. അവിടെ ഉണ്ടാവും. ഇതും വെറ്റിലപ്പാറ ബ്രിഡ്ജാണ്. അതെങ്ങനെ ശരിയാവും? അപ്പുറത്തുള്ളതും വെറ്റിലപ്പാറ ബ്രിഡ്ജല്ലേ? വെള്ളച്ചാട്ടം കുറവാണ്. പുഴയിൽ അധികം വെള്ളം കാണുന്നില്ലല്ലോ. അങ്ങനെ അതിരപ്പള്ളി എത്തിയിട്ടോ. പലരും പോകുന്നു, പലരും വരുന്നു. നല്ല തെറ്റാട്ടോ. ടിക്കറ്റ് 5 മണി വരെ ഉള്ളൂ എന്ന് തോന്നുന്നു.
1 മണിക്കൂർ നേരത്തെ തിരിഞ്ഞ് നമുക്ക് വാട്ടർഫാൾ തൊട്ടടുത്ത് നിന്ന് കാണാമായിരുന്നു. ടിക്കറ്റ് 5 മണി വരെ ഉള്ളൂ. പിന്നൊരിക്കൽ വരാം. ആദ്യമായിട്ട് തന്നെ ഇവിടെ എത്തിയത് കാണാനല്ല, ഇങ്ങോട്ടുള്ള റൈഡാണ് ഞാൻ ഉദ്ദേശിച്ചത്. $200. Thank you. This is again. ഞാനിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, അതുപോലെ ഷെയർ ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.